എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത് മാജിക് ചിക്കനാണ്. വളരെ ടേസ്റ്റിയ റെസിപ്പിയാണിത്. അതുപോലെ തന്നെ ഇത് തയ്യാറാക്കാനായിട്ട് കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. ഞാനിവിടെ 1 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകി വെച്ചേക്കുകയാണ്. ഈ മാജിക് ചിക്കൻ തയ്യാറാക്കാനായിട്ട് അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും നമുക്ക് വേണ്ട. ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ 1/2 കിലോയോളം ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഇത് ഇടികല്ലിൽ വെച്ചിട്ട് ഒന്ന് ചതച്ചെടുത്തേക്കാണ്. ചെറിയ ഉള്ളി തന്നെ എടുക്കാൻ നോക്കുക. സവാള എടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടില്ല. പിന്നെ വേണ്ട ചതച്ച വറ്റൽമുളകാണ്. നിങ്ങളുടെ കയ്യിൽ ചില്ലി ഫ്ലേക്സ് ഉണ്ടെങ്കിൽ അതെടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ വറ്റൽമുളക് ഒന്ന് ചൂടാക്കിയ ശേഷം മിക്സിയിലൊന്ന് കറക്കിയെടുക്കുക. പൊടിക്കുമ്പോൾ ശ്രദ്ധിക്കുക, അധികം പൊടിഞ്ഞു പോകാൻ പാടില്ല. ഇതുപോലെ ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മതിയാകും. ഇനി നമുക്ക് കുക്കിങ്ങിലോട്ട് കടക്കാം. പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ തന്നെ എടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ നാടൻ ടേസ്റ്റ് നമുക്ക് കിട്ടില്ല. ഇതിലേക്ക് നേരത്തെ എടുത്തു വെച്ച ചതച്ച ഉള്ളി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഉള്ളി എത്ര ഇടുന്നോ അതിനനുസരിച്ച് ടേസ്റ്റ് കൂടും ഈ ചിക്കന്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. പെട്ടെന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇപ്പോൾ ഉള്ളിയൊക്കെ ഏകദേശം വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നേരത്തെ ചതച്ച് വെച്ച മുളകില്ലയോ അത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ മുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. എരിവൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടാനുസരണം ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ കൂടുതലും ചേർക്കാവുന്നതാണ്. ഈ മുളക് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കുക. അതുപോലെ ഫ്ലെയിം സിമ്മിലാക്കിയ ശേഷം ഇളക്കിയെടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ മുളക് പെട്ടെന്ന് കരിഞ്ഞു പോകും. ഒന്ന് ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. ഇനി ഇതിലേക്ക് ഞാൻ 1 സ്പൂൺ വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കാം. ഇപ്പം നമ്മുടെ മസാലയുടെ കളറൊക്കെ ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി ഇത് ഡാർക്കായി കിട്ടണം. അതുവരെ നമുക്കൊന്ന് ഇളക്കിക്കൊണ്ടേ ഇരിക്കാം. ഇപ്പോൾ നമ്മുടെ മസാലയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ആ മസാലയൊക്കെ ചിക്കൻ്റെ എല്ലാ ഭാഗത്തേക്കും ആവുന്ന രീതിയിൽ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമനുസരിച്ച് ചേർത്ത് കൊടുക്കുക. നേരത്തെ ഉള്ളി വഴറ്റാൻ നേരത്തെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോക്കിയതിന് ശേഷം ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇതിൽ ഒട്ടും തന്നെ വെള്ളം ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ചെറിയ ഉള്ളിയുടെയും മുളകിൻ്റെ അളവൊക്കെ നിങ്ങൾക്ക് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടാനുസരണം ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഇവിടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടച്ച് വെച്ച് ഹൈ ഫ്ലെയിമിലിട്ട് 10 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ 10 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. കണ്ടോ, ചിക്കനൊക്കെ നന്നായിട്ട് വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഈ സമയം നിങ്ങൾക്ക് ഉപ്പും എരിവും ഒക്കെ ചെക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് എരിവ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ചതച്ച മുളക് ചേർത്ത് കൊടുത്താൽ മതിയാകും. നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം അടച്ചു വെച്ച് 15 മിനിറ്റ് വരെ നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഓരോ സ്റ്റേജും ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് അടി പിടിക്കുമെന്നുള്ള പേടിയില്ല. അപ്പോൾ നിങ്ങൾ ഉരുളിയിലൊക്കെയാണ് വയ്ക്കുന്നതെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക. നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ 15 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ ഇവിടെ എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ഗ്രേവി കണ്ടോ, ഈ ചെറിയ ഉള്ളിയും വറ്റൽമുളകൊക്കെ ചേർന്നിട്ട് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല കുക്കായി കിട്ടിയിട്ടുണ്ട്. നല്ല കുറുകിയ പരുവത്തിലായിട്ടുണ്ട്. ഇനി ഇത് ഈ ഗ്രേവിയിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആയി കിട്ടണം. അപ്പോൾ ഇനിയും നമുക്കിത് അടച്ചു വെക്കേണ്ടി വരും. 15 മിനിറ്റും കൂടി നമുക്കിതിനെ അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇടുക. ഇപ്പോൾ 15 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. കണ്ടോ, ഗ്രേവിയൊക്കെ നന്നായിട്ട് വറ്റി തുടങ്ങിയിട്ടുണ്ട്. എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞു വരുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒരു പരുവത്തിലാക്കി എടുക്കുക. ഇനി ഇരിക്കും തോറും ഇത് കുറച്ചുകൂടി ഡ്രൈ ആയി കിട്ടും. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. നിങ്ങളുടെ കയ്യിൽ കറിവേപ്പിലയൊക്കെ ഉണ്ടെങ്കിൽ അതുകൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ മാജിക് ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പേര് പോലെ തന്നെ വളരെ ടേസ്റ്റി ആയ റെസിപ്പിയാണിത്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഇതുപോലെ നല്ല ടേസ്റ്റി ആയ ചിക്കൻ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ചോറിൻ്റെ കൂടെയോ കപ്പയുടെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ കമൻറ്റ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.